Hi friends, welcome to Suni's Kitchen. Thanks for watching my video. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേത്തൽസ് ഫ്രൈ ആണ്. നമ്മൾ ട്രിവാൻഡ്രംകാർ മിക്കവരും കേത്തൽസ് ഫ്രൈ കഴിച്ചിട്ടുണ്ടായിരിക്കും. ഇന്ന് നമുക്കത് എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാം എന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്കിത് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. അതിന് വളരെ കുറച്ച് സാധനങ്ങളുടെ ആവശ്യമുള്ളൂ. എന്തായാലും നമുക്കിന്ന് എങ്ങനെ കേത്തൽസ് ഫ്രൈ ഉണ്ടാക്കാൻ നോക്കാം. കേത്തൽസ് ഫ്രൈ ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങളാണ് ഞാനിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത്. 250 ഗ്രാം കഴുകി വൃത്തിയാക്കിയ ചിക്കൻ, 100 ഗ്രാം വറ്റൽമുളക്, 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, 3 ടേബിൾ സ്പൂൺ വിനാഗിരി, 3 ടേബിൾ സ്പൂൺ പെരുംജീരകം, ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് കേത്തൽസിൽ മിക്സ് ചെയ്യാനുള്ള മസാല എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അടുപ്പത്തൊരു ചീനിച്ചട്ടി വെച്ച് ചൂടാക്കുക. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഇവിടെ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് നമുക്ക് ചെറുതായിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു പച്ചപ്പ് മാറുന്ന രീതിയിൽ നമുക്കത് ബോയിൽ ചെയ്യാം. വറ്റൽമുളക് ഒന്ന് നന്നായിട്ട് ബോയിലായിട്ടുണ്ട്. ആദ്യം നമുക്ക് 3 ടേബിൾ സ്പൂൺ പെരുംജീരകം, പിന്നെ രണ്ടാമത് നമ്മളിപ്പോൾ എണ്ണയിൽ വറുത്തെടുത്ത വറ്റൽമുളക്, ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സിയിൽ ചതച്ചെടുക്കാം. ചതച്ച മസാല ഇവിടെ റെഡിയായി. ഇനി നമുക്ക് എങ്ങനെ ഇതിലോട്ട് മിക്സ് ചെയ്യാൻ നോക്കാം. ചതച്ച മസാല ആഡ് ചെയ്യാം. നേരത്തെ എടുത്തു വെച്ച വിനാഗിരി, കാശ്മീരി ചില്ലി, ഉപ്പ് പാകത്തിനിടാം. ഇപ്പോൾ ചിക്കനിൽ ഞാൻ ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5 മണിക്കൂർ നമുക്കിത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. ചിക്കനിൽ നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്യാം. നന്നായിട്ട് ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ കേത്തൽസ് ഫ്രൈ ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ കേത്തൽസ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.